എല്ലാ പ്രവാസികൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ രണ്ടുപേര് പാടടി മുരട്ടി നാറ്റ ശൗഖ കാറ്റടിച്ച് അഹമ്മദും മുഹമ്മദായി വന്നലിഫിലാമും കാരണിച്ച് ബഅദിയത്തണ്ടക്ഷരത്തിനു സുബുസിറ കുലകുലച്ച് വളർമമീമിൻ്റൊരു മസൂത്രം ബലദിനിൽ വന്നുത്ഭവിച്ച് സുഹ്ബ് കമല പുഷ്പം അസ്മറ ശജർ കുലകുലച്ച് സിഫത്ത് സിഫലും ഫൗഖ ജബറു താലമറ്റങ്ങലങ്കരിച്ച് മുഹിബ് ഹുബിൻ്റൊളി പെരുത്തി പല ശൈവസ്ത്ര പുടപുതച്ച് മകുട മകുട കിരികിട കുറുസകിട മകിട തപസുരച്ച് തപസാലം പല നിറമതിനുള്ള പരീശി ചൊല്ലാം തബറൂക്കും നിലനിലറുക്കോട് സുജൂദിൽ ബിൽവാൻ സമസ്ഥാന സ്തുതിക്കൊക്കെ മികസ്ഥാന സമസ്ഥാൻ സമസ്ഥാന സൃഷ്ടിക്കും മാജസ്ഥാന സമസ്ഥാൻ അവസ്ഥാന സ്തുതിക്കലിൽ മികസ്ഥാനം ഭവിസ്ഥാൻ ഭവിസ്ഥാസം പല ജയവിധികളിൽ യജമാനീന ഭാവിച്ചും മത്തവർകളിൽ അമീനായി